ആ മനുസ്മൃതിക്ക് പകരം വല്ലപ്പോഴും ഇന്ത്യയുടെ ഭരണഘടന ഒന്ന് മറിച്ചു നോക്കിയിരുന്നെങ്കിൽ അറിയാമായിരുന്നു ഇന്ത്യ എന്നാൽ ഭാരത എന്നാണെന്നുള്ള കാര്യം ആ ഭരണഘടനയുടെ ആദ്യ ആർട്ടിക്കിളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ പ്രതിപക്ഷ മഹാസഖ്യത്തിന് ഇന്ത്യ എന്ന പേരിട്ടതിന് പിന്നാലെ ചങ്കുകലങ്ങി ആ ഇന്ത്യ എന്നുള്ള പേര് ഒഴിവാക്കി നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്ന് കൊടുക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി മോദി രാഷ്ട്രപതി G20യുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അത്താഴ വിരുന്നിലേക്ക് ആളുകൾ ക്ഷണിച്ചിരിക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഭാരത് എന്ന് പറഞ്ഞാണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്നെഴുതിയിരുന്ന ഇടത്തു നിന്ന് അതായത് ഇന്ത്യ എന്നുള്ള പേര് മാറ്റി ഭാരത് എന്നാക്കി മാറ്റാൻ ബി ജെ പി കൃത്യമായിട്ടുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നർത്ഥം ഈ മാസം നടക്കുന്ന പാർലമെൻറ്റിൻ്റെ 5 ദിവസത്തെ പ്രത്യേക സമ്മേളനത്തിൽ ഈ പേരുമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രമേയം അവതരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു അങ്ങനെ പേരുമാറ്റാനിറങ്ങുന്ന ബി ജെ പിയോട് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നു Article 1 വായിക്കൂ ഇന്ത്യ ദാറ്റ് ഈസ് ഭാരത് ഷാൽ ബി എ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് അപ്പോൾ ഇന്ത്യ എന്ന ഭാരതം ഭാരതമെന്ന ഇന്ത്യ രണ്ടും ഒന്നാണ് രണ്ടും കൂടി ചേർന്നതാണ് നമ്മുടെ രാജ്യം ഇന്ത്യയെന്നും ഭാരതമെന്നും വിളിക്കാവുന്ന നമ്മുടെ രാജ്യം അതുകൊണ്ട് തന്നെയാണ് ചിലയിടങ്ങളിലൊക്കെ ഭാരതമെന്ന് ഉപയോഗിക്കുന്നു ചിലയിടങ്ങളിൽ ഇന്ത്യ എന്ന് ഉപയോഗിക്കുന്നു ഇപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ യാത്ര നടത്തിയത് ഭാരത് ജോഡോ യാത്ര എന്ന പേരിലാണ് ഇപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ മുദ്രാവാക്യം തന്നെ ജൂഡേഗ ഭാരത് ജീതേഗ ഇന്ത്യ എന്നാണ് ഭാരതമുണ്ട് ഇന്ത്യയുമുണ്ട് യഥാർത്ഥത്തിൽ ആ ഇന്ത്യ എന്നുള്ള മഹാസഖ്യത്തിൻ്റെ പേര് കേട്ട് ബി ജെ പിക്കാരുടെ ചങ്കു തകർന്നു പോയി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതുണ്ടാക്കിയേക്കാവുന്ന തിരിച്ചടിയെക്കുറിച്ച് ചില സർവേകൾ സൂചന നൽകുമ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത് എന്നാൽ പിന്നെ സ്ഥിരമായി ഭാരത് എന്നുള്ള പേരാക്കി മാറ്റിക്കളയാമെന്നുള്ളതാണ് പക്ഷേ നമ്മുടെ ഭരണഘടനയെ വെട്ടിത്തിരുത്തണം അതിന് ഭരണഘടന തുടങ്ങുന്നു 1st ആർട്ടിക്കിൾ ഇന്ത്യ ദാറ്റ് ഈസ് ഭാരത് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത് അവിടെ ഇന്ത്യയെ മാറ്റി കളഞ്ഞ് വേറെ നിന്ന് എഴുതി ചേർക്കാൻ സാധിക്കണമെങ്കിൽ അതിനാ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കമെന്ന് കരുതേണ്ടി വരും ഭരണഘടനയിൽ വിശ്വാസമില്ലാത്തവരാണ് ഇവരൊക്കെ എന്നുള്ള കാര്യം നമുക്കറിയാം മനുസ്മൃതിയാണ് ഇപ്പോഴും ഭരണഘടന എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഈ രാജ്യത്തിൻ്റെ പേര് മാറ്റാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ ആദ്യം പഠിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനയെയാണ് ഇന്ത്യയെന്നും ഭാരതമെന്നും ഈ മഹത്തായ രാജ്യത്തെ വിളിക്കുന്ന ഇപ്പോഴും ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ പവിത്രമായ പുസ്തകമെന്ന് കരുതുന്ന ഒരു ജനസമൂഹത്തിന് മുന്നിലേക്കാണ് ഒരു പ്രതിപക്ഷ സഖ്യത്തിൻ്റെ പേരിനെ പേടിച്ച് രാജ്യത്തിൻ്റെ പേര് മാറ്റാൻ ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക.